ഇന്ന് ഫേമസ് ആയൊരു മലബാർ സ്നാക്ക് ഉണ്ടാക്കാം, കിളിക്കൂട്. ആദ്യം തന്നെ ഉപ്പും കുരുമുളകിട്ട് വേവിച്ച ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്യാം. പൊട്ടറ്റോസും ഒന്ന് വേവിച്ചിട്ട് മാഷ് ചെയ്ത് വെക്കാം. കാടമുട്ട പുഴുങ്ങിയും വെക്കാം. പാൻ എണ്ണ ഒഴിച്ച് പെരിഞ്ചീരകം പൊട്ടിച്ച ശേഷം ചെറുതായിട്ട് അരിഞ്ഞ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് വഴറ്റിയ ശേഷം ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളായിട്ട് ഗരം മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും വേവിച്ച് മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോസും ചേർത്ത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിലേക്കൊന്ന് ബൈൻഡ് ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള കോൺഫ്ലോറും ചെയ്തിട്ട് വീണ്ടും മിക്സ് ചെയ്ത് ഇതുപോലെ ബോൾസ് ആക്കാം. അത് കഴിഞ്ഞ് ഇതുപോലത്തെ കപ്പ് യൂസ് ചെയ്ത് ഷേപ്പ് ആക്കി എടുക്കാം. ഇത് ബൈൻഡ് ചെയ്യാനായിട്ട് മുട്ടയും മൈദയും ഈസ്റ്റ് ആൻഡ് വെർമിസെല്ലി എടുത്തിരിക്കുന്നത് 100% സെമോലിന ആൻഡ് വീറ്റ് ആണ് സംഭവം. ഓൾറെഡി റോസ്റ്റഡും ആയിരുന്നു. ആദ്യം മുട്ടയിൽ മുക്കി മൈദയിൽ മുക്കി വീണ്ടും മുട്ടയിൽ മുക്കി വെർമിസെല്ലി ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യാൻ റെഡിയാണ്. മുകളിൽ കാടമുട്ടയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള കിളിക്കൂട് ഇവിടെ റെഡി.